കുട്ടിക്കാലത്തിന്റെ വർണ്ണങ്ങളെല്ലാം ഓരോക്ക് ചുരുങ്ങിയ പുതിയ തലമുറ പ്രകൃതിയുടെ സ്പന്ദനങ്ങൾ അറിയാതെ ടെക്നോളജിയുടെ ലോകത്തേക്ക് പിറന്നു വീണവർ. കളിയും ചിരിയും വിനോദവുമെല്ലാം 4 ചുമരുകൾക്കുള്ളിലേക്ക് ഒതുങ്ങിപ്പോയപ്പോൾ അവർ ലോകത്തെ കണ്ടത് ഈ സ്ക്രീനിലൂടെയായിരുന്നു. ഇന്ന് കുഞ്ഞു കുരുന്നുകൾ പോലും സോഷ്യൽ മീഡിയയുടെ വിശാലമായ ലോകത്തിന്റെ അഗാധ പാണ്ഡിത്യമുള്ളവർ. തോക്കുകൾ ഉപയോഗിച്ച് മനുഷ്യരെ കൊല്ലുന്നതാണ് വിജയമെന്ന് കരുതുന്ന ബാല്യവും, റീലുകളിലൂടെ കാണുന്ന വിഷ്വൽസാണ് ജീവിതമെന്ന് കരുതുന്ന കൗമാരവും, സിനിമ തിയേറ്ററുകളിലിരുന്ന് വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന യുവത്വവും ഭാവിയുടെ ചോദ്യചിഹ്നങ്ങളായി മാറുന്ന കാഴ്ചകൾ. നഗരത്തിന്റെ ഭാവങ്ങളും ചടുലമായ താളങ്ങളും ഒരുപോലെ കൂട്ടിക്കലർത്തി അവർ സംഗീതത്തിൽ ഒരു പുതിയ ഭാഷ തന്നെ സൃഷ്ടിച്ചെടുത്തു. പഴയകാല മാധുര്യത്തിൽ നിന്ന് പുതിയ കാലത്തിന്റെ വേഗതയിലേക്ക് പാട്ടുകൾ പറന്നുയർന്നു. മൂർച്ചയുള്ള വാക്കുകളാൽ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലുന്ന അർത്ഥതലങ്ങളുള്ള വരികൾ ഇന്ന് സൃഷ്ടിക്കപ്പെടുന്നുണ്ടെങ്കിലും അർത്ഥങ്ങൾക്കോ വരികൾക്കോ പ്രാധാന്യമില്ലാത്ത ചടുലമായ താളങ്ങൾക്കും ആവേശോജ്വലമായ ഈണങ്ങൾക്കുമാണ് ഇന്നത്തെ തലമുറയിൽ ഏറെ സ്വീകാര്യത. വാക്കുചാതുരിയിൽ കോർത്തിണക്കിയ അക്ഷരങ്ങളാണ് ഇന്ന് സംഗീത ലോകത്തെ ട്രെൻഡിങ്. അസഭ്യ വാക്കുകൾ പോലും സഭ്യമാണെന്ന രീതിയിൽ പാട്ടിന്റെ വരികൾക്കിടയിൽ കുത്തിക്കയറ്റുന്ന പുതു കലാകാരന്മാർ. നാളെയുടെ ഭാവി ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കെ 90s തള്ള വൈബ്, തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വായടക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും കേരള സംസ്കാരം എന്താണെന്നും മലയാള തനിമ എന്താണെന്നും പഴയകാല നന്മ എത്രത്തോളമാണെന്നും ഒരു മുത്തശ്ശി കഥ പോലെ നമുക്ക് അവർക്ക് പകർന്നു നൽകാം. മോനെ, ഫുഡ് എടുത്തു വെച്ചിട്ടുണ്ട്, വേഗം വന്ന് കഴിക്ക്. എനിക്ക് ഫുഡൊന്നും വേണ്ട, ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാതെ പോയി തരുമോ? നീ എന്താന്ന് വെച്ചാ ആയിക്കോ, എന്നെക്കൊണ്ട് വെയ്യ. ഓരോരുത്തർ രാത്രി മുഴുവൻ ഫോണും കുത്തി ഇരുന്ന് പകൽ മുഴുവൻ കിടന്നുറങ്ങും. വന്നെണിച്ച് കഴിക്കാൻ നോക്ക്, എത്രാന്ന് വെച്ചാ പറയാ. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ വിദ്യാനഗർ പബ്ലിക് സ്കൂളിലാണ് എത്തിയിരിക്കുന്നത് ഗായ്സ്. ഇവിടെ ഇന്ന് ആനുവൽ ഡേ നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കിക്കേ, ഇവിടെ എല്ലാവരും നല്ല ആവേശത്തിലാണ്. നമുക്ക് ട്രെൻഡിങ് ആയ ഒരു റീൽ എടുത്താലോ? ഓഫ് കോഴ്സ്, കം ഓൺ ഗായ്സ്, ജോയിൻ വിത്ത് us. നല്ല ട്രെൻഡിങ് സോങ്ങുമായി നമ്മുടെ ഡാൻസേഴ്സ് റെഡിയാണ്. നമുക്ക്
നെത്തോ ഒയ്യാരോ പയ്യാരോ പിന്നെ ആട്ടടോ മക്കാറും ബുക്കാറും നാളെ ആട്ടടോ ഇന്നല്ലേ എല്ലേ എല്ലേ ഒത്തുകൂടലേ നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ പിൻവിട്ടുന്നില്ല ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക് കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും മണ്ണൽ വീണ് പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വച്ചോരംഗക്കലി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചോരാട്ട പുലി ഇടയാൻ വന്നോർക്കും നിന്നോർക്കും പണ്ടേ ആപത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത് നുടിയിൽ മതയാനെ പെരുത്തിടും കരുത്ത് ഇവനെ പടച്ചു വിട്ട കടമുളത്തെ പത്തിൽ പത്ത് ഉലകിതിലാരോടും തോൽക്കാവീരൻ കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ മറഞ്ഞോ താരാട്ടാതെന്തേ കരയാൻ കണ്ണീരില്ല കണ്ണീരപ്പാനാരും പോരണ്ട ഇനിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും ബോംബെ നഗരത്തിൽ വരുന്ന ദിനം സ്വപ്നം കാണും എന്താ ഇത്? നിങ്ങൾ എന്ത് അസംബന്ധമാണ് ഈ പാടുന്നത്? ചോര കൊണ്ട് സർബത്തടിച്ച് കുടിക്കേ. ഈ വരികൾക്കൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ മക്കളെ? കേട്ടിട്ട് തന്നെ പേടി തോന്നുന്നു. അതൊക്കെ ഞങ്ങളുടെ കാലത്തെ പാട്ടും കളികളും എന്ത് രസായിരുന്നു. അല്ല ഗ്രാൻഡ്മ, അന്ന് പിന്നെ എങ്ങനത്തെ പാട്ടും കളികളൊക്കെ ആയിരുന്നു? അന്ന് എല്ലാ കളികളും ഒന്നിച്ചായിരുന്നു. പൂ പറിക്കലും കല്ല് പെറുക്കലും കഥ പറയലും അങ്ങനെ അങ്ങനെ. പഴയകാലം ചിപ്പിക്കുള്ളിലെ മുത്തുപോലെ നമ്മുടെ എല്ലാം മനസ്സിന്റെ അന്തരാളങ്ങളിൽ സൂക്ഷിച്ചു വെക്കപ്പെട്ട നല്ലൊരു ഓർമ്മ. മനുഷ്യ മനസ്സിനെ മതിലുകളാൽ വേർതിരിക്കാത്ത കാലം. നെൽക്കതിരുകളെ തലോടി വരുന്ന മന്ദമാരുതനോട് കളി പറയുന്ന അരുവികളുടെ ഓളങ്ങളിൽ മുങ്ങാങ്കുഴിയിട്ട് വെള്ളാരം കല്ലുകളെ കൈപ്പിടിയിലൊതുക്കുന്ന ബാല്യകാലം. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ബാല്യങ്ങളായിരുന്നു അന്ന്. വിത്ത് വിതച്ച പാടങ്ങളിൽ കളിച്ച് ചേറിൽ പുതച്ചും കളിമണ്ണ് കൊണ്ട് പലവിധ രൂപങ്ങളുണ്ടാക്കിയും മഴ നനയാത്ത ചേമ്പിലയിൽ മീൻ പിടിച്ചും
കൊയ്ത്തു കഴിഞ്ഞ് വിണ്ടുകേറിയ പാടങ്ങളുടെ പട്ടം പറത്തിയും ആഘോഷമാക്കി മാറ്റിയ ബാല്യങ്ങൾ, മുത്തശ്ശിക്കഥകൾക്ക് വേണ്ടി വട്ടം കൂടിയിരുന്ന കോലായികൾ. അവരുടെ കളികളെല്ലാം സംഘടിതമായിരുന്നു. എല്ലാവരും ഒത്തുചേർന്ന് കൂട്ടമായി ആർപ്പുവിളികളോടെ ഓടുന്നുണ്ടേ മാണിക്കച്ചമ്പഴുക്ക, പൊട്ടനറിയാതെ മാണിക്കച്ചമ്പഴുക്ക, വട്ടം വട്ടം നാരങ്ങ ചെത്തി തിന്നുമ്പോൾ പൂ പറിക്കാൻ പോരുമോ അതിരാവിലെ. ഇങ്ങനെ തുടങ്ങി ഒരേ താളത്തോടെ ഒരേ ഭാവത്തോടെ എത്ര കളികൾ. പഴയ ടയറുകൾ വണ്ടികളാവുന്നതും ചിരട്ടകൾ പാത്രമാവുന്നതും മണ്ണുകൊണ്ട് അപ്പമുണ്ടാക്കുന്നതും ഇലകൾ കറികളാവുന്നതും ആസ്വദിച്ചിരുന്ന ഒരു കുട്ടിക്കാലം. ഭാസ്കരൻ മാഷിന്റെ അർത്ഥവത്തായ വരികളും ബാബുരാജിന്റെ മധുര സ്വരങ്ങളും യേശുദാസിന്റെ ഗാംഭീര്യ ശബ്ദവും നമ്മുടെ ജീവിതത്തിന്റെ പശ്ചാത്തല സംഗീതമായി മാറിയ കാലം. ഗ്രാമത്തിന്റെ വിശ്വാസവും ഗ്രാമീണതയുടെ നന്മയും കോർത്തിണക്കിയ ഗാനങ്ങൾ ഒരു കാലത്തിന്റെ മൃദുല സ്പർശമായി നമ്മുടെ ഓർമ്മകളിൽ അലയടിക്കുന്നു. ഏതു ദേശമാകിലും ഏതു വേഷമേകിലും അമ്മ തന്നമ്മിഞ്ഞപ്പാലിന്റെ മാധുര്യം കാത്തിടേണമേ എന്ന ഇളയരാജ സംഗീതം നൽകിയ ബിച്ചു തിരുമലയുടെ വരികൾ ഒരു ചിത്രശലഭത്തെ പോലെ പറന്നു നടന്ന് മനസ്സിന്റെ താഴ്വരകളിൽ കുടികെട്ടിയ ഈണങ്ങൾ. എത്ര അർത്ഥവത്താണ് ആ വരികൾ. ഏത് നാട്ടിൽ ഏത് സാഹചര്യത്തിൽ ജീവിച്ചാലും നന്മയുള്ള മനുഷ്യനാവണം നീ എന്ന് ആ വരികളിലൂടെ മനുഷ്യ മനസ്സിലേക്ക് എത്തിച്ച കലാകാരന്മാർ. ആ സംഗീതം എന്നും ആ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന മധുരമുള്ള ഓർമ്മകളാണ്.
തയ്യാറേ താരേ കദളി കദളി ചെങ്കദളി പൂവേണു കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേണു പൂക്കാര കിളികൾ വളകിലു കണവഴിയുർ കവിൾ കലഭം പയ്യും പിക്കിളിക്കുട്ടി കിളികൾ വളകിലു കണവഴിയുർ കവിൾ കലഭം പയ്യും പിക്കിളിക്കുട്ടി ഉറങ്ങും നിത്യമെങ്ങും ഉണർത്തും വന്നൊരു നാളും തയ്യാറേ തയ്യാറേ താരേ കദളി കദളി ചെങ്കദളി പൂവേണു കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേണു പൂക്കാര മുളയ്ക്കും പുലർമുഖത്തൊരു മുത്തുകൾ പോലെ മുഴങ്ങും മയങ്ങും പൊന്നിനു നാളെ മുളയ്ക്കും പുലർമുഖത്തൊരു മുത്തുകൾ പോലെ മുഴങ്ങും മയങ്ങും പൊന്നിനു താഴെ നിന്നത്തെ തൂവിളം മന്ത്രം നിവർത്തി വെണ്ണുമെൻ നെഞ്ചം തയ്യാറേ തയ്യാറേ താരേ കദളി കദളി ചെങ്കദളി പൂവേണു കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേണു പൂക്കാര കദളി കദളി ചെങ്കദളി പൂവേണു കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേണു പൂക്കാര ഒരു കിളിയിരുകിളി മുക്കിളി നാക്കിളി ഓലത്തുമ്പത്താടാൻ വാ ഓലത്തുമ്പത്താടിയിരുന്നൊരു നാടൻ പാട്ടും പാടിത്താൻ പൊള്ളുന്ന വെയിലല്ലേ വെയിലേറ്റുവാടല്ലേ വന്നിത്തണലിലിരുന്നാട്ടെ പൊള്ളുന്ന വെയിലല്ലേ വെയിലേറ്റുവാടല്ലേ വന്നിത്തണലിലിരുന്നാട്ടെ ഒരു കിളിയിരു കിളി മുക്കിളി നാക്കിളി ഓലത്തുമ്പത്താടാൻ വാ ഓലത്തുമ്പത്താടിയിരുന്നൊരു നാടൻ പാട്ടും പാടിത്താ പിച്ചകപ്പൂവള്ളിയാടുന്ന മാവിൻ്റെ പച്ചപ്പുല്ലാമ്പുകൾ പൂക്കുന്ന ചോലയിൽ പോയ ബാല്യത്തിൽ തേനുമായി വന്നൊരു പാട്ടൊന്ന് പാടുക നിങ്ങൾ പൊള്ളുന്ന വെയിലല്ലേ വെയിലേറ്റുവാടല്ലേ വന്നിത്തണലിലിരുന്നാട്ടെ പൊള്ളുന്ന വെയിലല്ലേ
ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്കു വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ. ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്കു വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ. താരകങ്ങൾ കണ്ണുവച്ച പാരിജാതമല്ലേ, താഴെ എന്റെ കൂടെ നഞ്ഞ പഞ്ചവർണ്ണമല്ലേ, തങ്കമെന്റെ കൺകവർണ്ണ പുണ്യം നീ എനിക്ക് മുത്താരം മുത്തല്ലേ. ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്ന് ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ. खुदा से आरज़ू मेरी कभी ये रात न गुजरे, मोहब्बत का हर एक लम्हा, मोहब्बत का हर एक लम्हा तेरी बाहों में अब गुजरे. कभी शबनम कभी शोला, मैं मजनू तू है मेरी लैला, दे दे दिल का प्यारा नजराना. तू बड़ी माशाअल्लाह कहे अब्दुल्ला, तेरा जलवा सुभान अल्लाह. कभी शबनम कभी शोला, मैं मजनू तू है मेरी लैला, दे दे दिल का प्यारा नजराना. तेरे आशिक किस बात का शर्माना, किस बात का शर्माना. तू सीने से लगा ले ना चलेगा बहाना, ना चलेगा बहाना. हुस्न लाजवाब है, हुस्न लाजवाब है, खुली हुई किताब है, खुली हुई किताब है. पर्दा सरकाना ओ जलवा दिखलाना, हम नहीं बेगाने माने या ना माने हम तेरे दीवाने. तू बड़ी माशाअल्लाह कहे अब्दुल्ला, तेरा जलवा सुभान अल्लाह. कभी शबनम कभी शोला, मैं मजनू तू है मेरी लैला, दे दे दिल का प्यारा नजराना. जाम जवानी का तू होठों से पिला दे पिला दे, रंग भरी महफिल में तू गुल नया खिला दे. ये अदाए कमाल है, ये
जाने माने या ना माने हम तेरे मस्ताने है बड़ी माशाअल्लाह कहे अब्दुल्ला तेरा जलवा सुभान अल्लाह कभी शबनम कभी शोला मैं मजनू तू है मेरी लैला दे दे दिल का प्यारा नजराना ഇങ്ങനെയൊക്കെയാണ് നവീന കാലഘട്ടമെങ്കിലും അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യയെ ജനനന്മയ്ക്ക് വേണ്ടി അതിവിദഗ്ധമായി ഉപയോഗപ്പെടുത്തുന്ന ചെറുപ്പക്കാരും ഇന്നത്തെ തലമുറയിലുണ്ട്. ഓരോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോഴും നാം അതിന് സാക്ഷ്യം വഹിച്ചതാണ്. സമൂഹം ഒന്നാകെ പുച്ഛിച്ചു തള്ളിയ ഫ്രീക്കന്മാർ പ്രളയകാലത്ത് രക്ഷകരായതും വയനാട് ദുരന്തത്തിൽ കയ്യും മെയ്യും മറന്ന് തങ്ങളുടെ പുത്തൻ ഓഫ് റോഡ് വണ്ടികളിൽ രക്ഷാപ്രവർത്തനം നൽകിയ ചെറുപ്പക്കാരെയും അഭിമാനത്തോടെയാണ് നമ്മൾ നോക്കിക്കണ്ടത്. അതുപോലെ ഇനി അങ്ങോട്ടും മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി, നല്ലൊരു നാളേക്ക് വേണ്ടി ടെക്നോളജിയെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം.